ഐ കൌൺസിലർ ജനറലുമായും കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥരുമായും നല്ല ബന്ധമാണ് ഉള്ളതെന്നും നയതന്ത്ര ബാഗേജ് വഴി കേരളത്തിലേക്ക് സ്വർണ്ണക്കടത്ത് നടന്നിരിക്കാനുള്ള സാധ്യത മന്ത്രി കെ ടി ജലീൽ തള്ളിക്കളയുന്നില്ല. കള്ളക്കടത്ത് നടന്നിട്ടുണ്ടാകാമെന്നും എന്നാൽ അതിൽ തന്റെ അറിവോ പങ്കാളിത്തമോ ഇല്ലെന്നും മന്ത്രി റിപ്പോർട്ടർ ടിവിയോട് പറഞ്ഞു. വിശുദ്ധ ഗ്രന്ഥം സ്വീകരിച്ചതും വിതരണം ചെയ്തതും സുഹൃത്ത് രാജ്യവുമായുള്ള സാംസ്കാരിക വിനിമയത്തിന്റെ ഭാഗം മാത്രമാണ്. തന്നെ ആരും കള്ളക്കടത്തിന് ഉപയോഗിച്ചിട്ടില്ലെന്നും ജലീൽ പറഞ്ഞു. ഡിപ്ലോമാറ്റിക് ബാഗേജിലാണല്ലോ സ്വർണം വന്നത്. ഡിപ്ലോമാറ്റിക് ബാഗേജ് ഖുർആൻ വന്നിട്ടുള്ളത് ഡിപ്ലോമാറ്റിക് കാർഗോയിലാണ്. കസ്റ്റംസിന്റെ ക്ലിയറൻസിന്റെ ചിട്ട് തന്നെ നിങ്ങൾ കണ്ടില്ലേ? ഈ ഖുർആന്റെ മറവിൽ സ്വർണം കടത്തുമെന്ന് കെ ടി ജലീൽ എന്തുകൊണ്ട് ഇപ്പോഴും സംശയിക്കുന്നില്ല? ഉണ്ടായിരിക്കാം, ഞാനത് തള്ളിക്കളയുന്നൊന്നുമില്ല. അപ്പൊ താങ്കളെ ഉപയോഗിച്ചിട്ടുണ്ടാവും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ എന്നെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മളുടെ 32 പാക്കറ്റുകൾ നോക്കി അറിയല്ലോ. ആ 32 പാക്കറ്റിൽ വന്നിട്ട് ഇത്ര ദിവസമായി, അത് മാറ്റിയിട്ടുണ്ടെങ്കിലോ? അത് പോയി നോക്കൂ നിങ്ങൾ. അതിനകത്ത് നേരത്തെ ഖുർആൻ ആയിരുന്നില്ല, സ്വർണ്ണക്കട്ടി ആയിരുന്നു. ഇപ്പൊ എടുത്ത് ഖുർആൻ വെച്ചതാണെങ്കിലോ? ആ രണ്ട് സ്ഥാപനങ്ങളുടെ മേധാവികളോട് ചെന്ന് അന്വേഷിച്ചു നോക്കൂ നിങ്ങൾ. ആരെങ്കിലും അവിടെ വന്നത് മാറ്റിയിരുന്നോ? മേധാവി വഴി അല്ലല്ലോ കോൺസുലാർ ജനറൽ ഇത് ചെയ്തത്, മന്ത്രി കെ ടി ജലീൽ വഴിയല്ലേ ചെയ്തത്? വഴിയാണെന്നുണ്ടെങ്കിലും ഞാനത് നേരിട്ട് ഏറ്റുവാങ്ങിയിട്ടില്ല. ലോകത്ത് ഒരു ഏജൻസിക്കും തനിക്കെതിരെ തെളിവ് കണ്ടെത്താനാവില്ലെന്ന ആത്മവിശ്വാസവും ജലീൽ പ്രകടിപ്പിച്ചു. എന്നാൽ ഏതെങ്കിലും അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടിൽ കുറ്റാരോപണം ഉണ്ടായാൽ രാജിവെക്കുമോ എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ അദ്ദേഹം വിസമ്മതിച്ചു. അത്തരമൊരു കുറ്റാരോപണത്തിന് സാധ്യതയില്ലെന്ന് ആവർത്തിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. ഞാൻ ഒരു കാര്യം പറയാം, എനിക്കിതിൽ പങ്കാളിത്തമുണ്ട് എന്ന് ലോകത്തൊരു ഏജൻസിക്കും കണ്ടെത്താൻ സാധിക്കില്ല. കാരണം ഇല്ലാത്തൊരു കാര്യം എങ്ങനെയാണ്? അടുത്ത ഘട്ടം പറയൂ, അടുത്ത വാചകം പറയൂ. പിന്നെ അതിന്റെ there is no need of resignation. താങ്കളുടെ പേര് ഏതെങ്കിലും ഒരു റിപ്പോർട്ടിൽ വന്നാൽ താങ്കൾ രാജിവെക്കും? എന്ത് റിപ്പോർട്ടിൽ വരാൻ? നിയമപരമായി ഒരു അന്വേഷണ ഏജൻസിയുടെ വസ്തുതാ വിവരണത്തിൽ താങ്കളുടെ പേരുണ്ടെങ്കിൽ രാജിവെക്കുമോ? ഇല്ലേ, അങ്ങനെ ഒരു പേരുണ്ടാവാനുള്ള ഒരു സാധ്യതയുമില്ല. ഏതൊരാൾക്കും പറയാവുന്ന കാര്യമാണ്. നോ നോ, യു വെയിറ്റ്. ഉണ്ടെങ്കിൽ? ഇല്ല, ഉണ്ടാവില്ല. ഇല്ലാത്തത് എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് നമ്മൾ സങ്കല്പിക്കുക. ഉണ്ടെങ്കിൽ രാജിവെക്കോ? ഇല്ലയോ. ഇല്ലാത്തത് എങ്ങനെ ഉണ്ടാവും? സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഏജൻസികളുടെ ചോദ്യം ചെയ്യലുകളെ വിവരശേഖരണം എന്നുമാത്രമാണ് മന്ത്രി വിശേഷിപ്പിച്ചത്. അത് മാധ്യമങ്ങളെ അറിയിക്കാതിരുന്നത് ആ ഏജൻസികളുടെ പവിത്രത മാനിച്ചാണെന്നും അദ്ദേഹം ന്യായീകരിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.